ഓ രാജാവ് രാവിലെ തന്നെ തേച്ച് മിനുക്ക ഇറങ്ങിയ കോഴികൾ ഇവിടെ എല്ലാം തൂറി നാറ്റി എങ്ങനാ ആ വീഡിയോ ചാട് കൊടുക്കും ആടിനെ ചോദിച്ചാ കോഴിയെ കൊടുക്കും ഒരു മരത്തലേനുണ്ടല്ലോ എല്ലാം കൂടെ അങ്ങനെ തലയിലോട്ട് കെട്ടി വെച്ച് കൊടുത്തിരിക്കുക ഓരോഞ്ഞ മെമ്പർ ഇതിനെയൊക്കെ മെമ്പർ ആക്കിര അടിക്കണം ആദ്യം ഇത് നോക്കുന്ന കോപിയുടെ കാര്യം തെങ്ങിനറിയാം ഇങ്ങേരത് എവിടെ പോയി മണ്ടമറിയ ഇങ്ങേരടുത്ത് പല വട്ടവും പറഞ്ഞിട്ടുണ്ട ആ തെങ്ങിന്റെ മൂടി ചെന്ന് നിന്ന് പല്ല് തേക്കല്ലോ എന്ന് ഇത് എവിടെ പോയി ഒന്നു ചിരിക്കൂ ഒരിക്കൽ രാവിലെ ഓരോന്ന് പറയിപ്പിക്കാനായിട്ട് എടി ചിരിക്കടി ഒന്ന് ചിരിക്കടി ഓ മനുഷ്യ ഈ നാശങ്ങളെ കൊണ്ട് കളഞ്ഞാണോ മുട്ടയില്ല കൊട്ടയില്ല കൊറേ എണ്ണത്തിനെ വാങ്ങിച്ചു ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നു തൂറി നാറ്റി ഇവിടെ നിനക്ക് അത്രക്ക് സഹിക്കാൻ വേണ്ടി ആ കോഴിക്കിട്ട് നാല് സഹി വാങ്ങി അന്റെ ചന്തി കെട്ടിക്കൊടുക്കണേ ചമ്മന്തി അരക്കാം ഇല്ലടിയോ പിന്നെ അരക്കാം ചമ്മന്തി അരക്കാം എന്റെ കൊച്ചിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാതെ ഇന്ന് ഈ വീട്ടിൽ അടുപ്പില്ല ഉറപ്പാണോ എന്താ സംശയം നീ ചിങ്ങത്തി 10-15 വർഷമായി മോളെ കെട്ടിച്ചു വിട്ടിട്ട് നിങ്ങൾ ന്യായാ പൈസ കൊടുത്ത അതിന് ശ്രീധനായിട്ട് ന്യായം പറയുന്നു കണ്ട ഉത്സവ പറമ്പോറും വായി നോക്കി നടന്ന നിങ്ങളുടെ പിണ്ണാക്കുമാടൻ ചേഴക്കാരന് പിടിച്ച് കെട്ടിച്ചു കൊടുത്തില്ലേ നമ്മുടെ സിന്ധു മോളെ ഓമാതിരി ടിക്ടോക്ക് ആയിരുന്നു ചെയ്തോണ്ട് നടന്നത് എന്തോ പെർഫോമൻസാ ലാൽ സാർ വരെ വിളിച്ചില്ലേ സിനിമയില് നീ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട ലാൽ ജോസും വിനീത് ശ്രീനിവാസനും ഒക്കെ വിളിച്ചു പക്ഷെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു എടി ഇത്തിരി ആഡംബര കുറവാണെങ്കിലും എന്റെ ചേഴക്കാരൻ രാമനുണ്ണി വിചാരിച്ചോണ്ട് നിന്റെ മോടെ കൊച്ചിനൊരു അച്ഛനായി ഒന്നുമില്ലെങ്കിലും നല്ല സാന്തലോട്ട് കളറല്ലേടി അവന് അവന്റെ അമ്മ അതായത് എന്റെ പെങ്ങൾ വാസന്തി അവക്ക് ട്രോഫി എടുക്കണോ ട്രോഫി ഓമനെ ഒരു ട്രോഫി അല്ല ഒരു മുറി തേങ്ങ തരുവോ നീ ആ തേങ്ങയും കുലുക്കിക്കൊണ്ടിരിക്കുക നമുക്കൊരു ബൈക്ക് വാങ്ങിയാലോ എടി ആദിത്യ നിന്നോടാ പറഞ്ഞ മിണ്ടാണ് നടക്കാൻ ആ പിണ്ണാക്കമാടാ ടിയാട്ടം തങ്കമ്മട വേലിചാട്ടം തേരോട്ടം എന്താ ഓമനെ ഒരു പിറുപിറുപ്പ് ചുണ്ടനക്കം കണ്ടിട്ട് അങ്ങനെ അല്ലല്ലോ തോന്നിയത് സാരമില്ല ഓമനെ കൊമ്പനെന്നോ ചെല്ലിയെന്നോ എന്തു വേണോലും വിളിച്ചു എന്തോ എനിക്ക് ഇഷ്ടം ഉണ്ടെന്നും പറഞ്ഞ് ഇയാള് മനവെച്ച വർത്താനം പറയല്ലോ ഇയാള് ചെത്താൻ വന്നെങ്കിൽ ചെത്തിട്ട് പോവല്ലോ ഓമനെ പുഴക്കടപ്പുറത്തൻ ഓമനെ ഓമനെ ഗോപിയെ കണ്ടില്ലല്ലോ ഓമനെ എന്താ അമ്മണിയേച്ചി ഓമനെ ഒരു തക്കാളി ഉണ്ടോടി എടുക്കാൻ തക്കാളി മാത്രം മതിയോ വേറെ വല്ലതും കൂടെ വേണോ അയ്യോ പിന്നൊന്നും വേണ്ട
രണ്ട് പച്ചമുളകും അല്ലെ രണ്ട് ചെറിയ ഉള്ളിയും കൂടെ എടുത്തോടി. ഇങ്ങോട്ട് മാറി നട കുഞ്ഞെ, അവിടെ അപ്പടി ചെളിയ. അച്ഛാ നമുക്കൊരു ഓട്ടോ വിളിച്ച് പോവായിരുന്നു, എനിക്ക് വയ്യ നടക്കാൻ. ഓട്ടോ നടന്ന് നടന്നേ എന്റെ കാലില് ചെരുപ്പ് തേഞ്ഞു. ഓട്ടോയിൽ പോണേലേ, ഞാൻ ഏതെങ്കിലും ഓട്ടോക്കാരുടെ കൂടെ പോണം. ഓമനെ നിന്റെ മകളും ഭർത്താവും ഇല്ലേ വരുന്നത്? ഓ ആ പിണ്ണാക്കുമാടനും ഉണ്ടോ? ഓമനെ വിശേഷം വല്ലതും ഉണ്ടോ? ഇപ്പൊ വിശേഷമൊന്നും ഇല്ല. ഓ ഞാനങ്ങ് പോന്നേ. സിന്ധു മോളെ കപ്പലണ്ടി തീരാറായി. അച്ഛാ ദേ അപ്പൂപ്പന്റെ വീട്. കോവ്യാവന്റെ വീട്. പെട്ടെന്നെങ്കി വന്ന് നമ്മള് ഇങ്ങോട്ട് നട മനുഷ്യ. ഇതാരാ എന്റെ പൊന്നി? ഒരപ്പൂപ്പനും മോളും ബാക്കിയുള്ള ഇവിടെ കിടന്ന് തീ തിന്നുക. ഹായ് പൂച്ചക്കുട്ടി. മോളെ നോക്കി. നീ ആ മോളെ കൂട്ടി ഇനി വന്നാ പോരായിരുന്നു മക്കളെ. എന്തിനാ പുണ്ണാക്കിനെ കൊണ്ട് വന്നത്? അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്. അമ്മിണിയമ്മയോ കൊറച്ചു നേരമായി. രാമനുണ്ണി എന്താ വഴിയൊരി തന്നെ ഇരിക്കുന്നത്? ആ ഇന്നത്തെ വരവ് ശ്രീധനത്തിനാ അല്ലേ? അവന്റെ അമ്മ വാസന്തി ഇളക്കിവിട്ടതായിരിക്കും. ഈ തള്ളക്കേറെ പണിയൊന്നുമില്ല, അതങ്ങ് കൊടുത്തൂടെ അമ്മനെ. ഞാൻ എന്തോ ചെയ്യാൻ അങ്ങനെ കൊടുക്കണ്ടേ? മക്കളെ കെട്ടിച്ചിട്ടാ പോരാ, സമയത്ത് ശ്രീധനം കൂടെ കൊടുക്കണ്ടേ? അല്ലാതെ ഇതൊരു മാതിരി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഞാനൊന്നും പറയുന്നില്ലേ, ഞാനങ്ങ് പോയേക്കാം. നോക്കിക്കോ, ഇത്തവണ എന്റെ കാശ് തന്നില്ലെങ്കിൽ അച്ഛനെ കൊണ്ട് ഞാൻ എന്റെ ശവം തീറ്റിക്കും. മോള് സമാധാനായിട്ടിരി, അമ്മ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. മോള് ഇതൊന്നും നോക്കി, അമ്മ ഇപ്പൊ വരാം. സർക്കാർ കിറ്റ് വിതരണം രണ്ടു മാസത്തേക്ക് കൂടി നീട്ടി. എന്നാ പിന്നെ കുഴപ്പമില്ല, രക്ഷപ്പെട്ടേ. എന്റെ മോക്ക് ഇച്ചിരി കാശെങ്കിലും കൊടുത്തു വിടാം. എനിക്ക് ധൃതിയുണ്ട്, ഞാനിങ്ങോട്ട് പോവും. പോവുക എന്താന്നോ അമ്മനെ, ഒരു വലിയ സൗണ്ട് കേട്ടത്. മെമ്പർ വന്ന ശബ്ദ കേട്ടത്. മെമ്പർ വന്നപ്പോ ഇത്രയും വലിയ ശബ്ദം? ഇപ്പോഴത്തെ മെമ്പർ വരുമ്പോ ഇങ്ങനത്തെ ശബ്ദം? ഓ ഞാനൊന്നും കണ്ടില്ലേ, ഞാനങ്ങ് പോയേക്കാം. ഇപ്പോ ടിങ് ടിങ് ടിക്ടോക്ക് ഒക്കെ ഉണ്ടോ? എല്ലാർത്ഥത്തിലും ഞാനൊരു ആരാധകനാണ്. ഓമന ചേച്ചി കുറച്ച് പം പം പച്ചക്കറി വിത്ത് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കും കോഴികളും തരാം. അയ്യോ വേണ്ട, ഞാൻ പറയാം, ഒരു കോഴിയും വേണ്ട തൂറി നാറ്റാന്. പോണം. താമസിച്ചു, ഒരു മീറ്റിംഗ് ഉണ്ട്. കൂത്താടുമ്പോ ഞാൻ ഓർക്കണായിരുന്നു എവിടുന്ന ഈ കാശെന്ന്. ഇനി ഞാൻ എന്തോ ചെയ്യും?
ശബ്ദം കേട്ടത് ഇവിടെ എന്തായിരുന്നു? ഓ, ഞാനങ്ങ് പോയാക്ക, ഞാനൊന്നും കേട്ടില്ലേ. അങ്ങോട്ട് പോയപ്പം ഇവിടെ വന്നപ്പോ വെടിപ്പുരക്കി തീപിടുത്തം, അല്ലെങ്കിൽ സിന്ധു പറഞ്ഞു. കൊച്ചിന് സ്ത്രീധനം കൊടുക്കാൻ വെച്ചിരുന്ന പൈസ മൈക്രോ ഫൈനാൻസിൽ നിന്ന് ലോൺ എടുത്ത് ഞാൻ അലമാരെ കൊണ്ടുവന്ന് വെച്ചതാ. ഇങ്ങനെ കൂട്ടുകാരൻ ചെത്തുകാരൻ ചെല്ലപ്പിന് കൊറേ കുടിയന്മാര് കൂട്ടുകാരും കൂടെ ചേർന്ന് അതെല്ലാം എടുത്തോണ്ട് കുടിച്ചു മെമ്പറ. ഞാൻ ഇനി എന്തോ പറയണ്ട കൊച്ചിനോ. എടുക്കില്ലപ്പ, നീ എടുക്കടേ. നഷ്ടസ്വർഗങ്ങളെ, നിങ്ങളെ നിക്കൊരു ദുഃഖസിംഹാസനം നൽകി തത്വനിശ്വാസങ്ങൾ ചാമരം വീശുന്ന ഭഗ്നസിംഹാസനം നൽകി. ഗോപിയേ, ഇവിടെ എന്തോ പൊട്ടിത്തെറിയൊക്കെ നടന്നെന്ന് കേട്ട്. എല്ലാം കോംപ്രമൈസായത് മെമ്പറുമായുള്ള ഭാരത ചർച്ചയിൽ പങ്കുപറ്റിയവരിൽ നിന്നും ഗഡുക്കളായി തുക ഈടാക്കാൻ തീരുമാനമായത്. പണി കിട്ടിയെന്നാ തോന്നുന്നെ. എല്ലാം കോംപ്രമൈസായത് ഗോപിയെ ചാദിച്ചോ. എടി ഓമനെ, എടി കഞ്ഞി ചപ്പത്തി എടുത്തു വെക്കടി. എനിക്ക് കഞ്ഞിയൊന്നും വേണ്ടായേ. ആഹാ, ആദ്യം മോള് കഞ്ഞി കുടിച്ചോ. കുടിച്ചപ്പോ അമ്മയ്ക്ക് തലവേദന, കിടക്കുന്നു. ആ മോള് പോയി അച്ഛന് കഞ്ഞി കുടിക്കാൻ വിളിച്ചോണ്ട് വാ. അച്ഛൻ കഞ്ഞി കുടിച്ചിട്ട് കപ്പലിന്റെ വാങ്ങാൻ പോയല്ലോ. ഇതെന്തോ നോക്കി ഓമനെ, മുളകുള്ളിയും കല്ലെടുത്ത് വയലിൽ കൊണ്ട് കളഞ്ഞപ്പോ ഓർക്കണായിരുന്ന. അത് കൊള്ളാം. ഇതൊരു വല്ലാത്ത പണിയാണല്ലോ. ഡീ, നിനക്ക് മൈക്രോ ഫൈനൻസ് തന്ന ആ മിക്സി ഇല്ലടി, അതൊന്നും എടുത്ത് കറക്കടി. ആ ഭൂതി അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി, എന്നെ കൊച്ചിന് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനമാ. നീ ഒറ്റ പ്രാവശ്യം കറക്കിയാതെടി. ഒരൊറ്റ പ്രാവശ്യം നീ നമ്മുടെ കുഞ്ഞിന് തന്നെ കൊടുത്തോ. ഒറ്റ പ്രാവശ്യം നീ ചമ്മന്തി അറിഞ്ഞ് താടി പറ്റി. അമ്മക്ക് വാങ്ങിച്ച മിക്സി ആക്കള. എന്തുവാ ചെയ്യുന്നത്?
പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? പകുതിയേ ഉള്ളു. പകുതിയേ ഉള്ളു. പകുതിയൊന്നും അല്ല, എന്നാലും പൊട്ടി തകർന്നല്ലോടാ. പകുതിയേ ഉള്ളു. ആ കാലവർത്തി തന്നെ കൊല്ലൂടാ. നീ ഓവര് എറിച്ചുടക്കണോന്ന് വിചാരിച്ചതല്ല. പൊട്ടി പൊളിയണോന്നായിരുന്നു പുഴവിയുടെ വിധി. അല്ലാതെ ഒന്നുമല്ല. ചമ്മന്തി ചമ്മന്തി ഇടി ചമ്മന്തി.